Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swamiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളെ ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ടാവില്ല. ആദ്യം തന്നെ നമുക്ക് ഹരേ കൃഷ്ണ. കാണുന്നില്ലല്ലോ മാതാജി. ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാവോ മാതാജി? ബോധപൂർവമായ പരിശീലനത്തിലൂടെയും അനുഷ്ഠാനത്തിലൂടെയും വളർത്തിയെടുക്കുന്ന ഭക്തിയെ എന്ത് വിളിക്കുന്നു? ചാപ്റ്റർ 2 മാത്രമല്ലേ ഉള്ളൂ മാതാജി. ബോധപൂർവമായ പരിശീലനത്തിലൂടെയും അനുഷ്ഠാനത്തിലൂടെയും വളർത്തിയെടുക്കുന്ന ഭക്തിയെ എന്ത് വിളിക്കുന്നു? അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ശേഷം ഉണ്ടാവും. ബോധപൂർവമായ പരിശീലനത്തിലൂടെയും അനുഷ്ഠാനത്തിലൂടെയും വളർത്തിയെടുക്കുന്ന ഭക്തി ഏത് ഭക്തിയാണ്? സിന്ധു എന്ന ഗ്രന്ഥത്തിൽ 17-18 അധ്യായത്തിൽ വിവരിക്കുന്നത് ഏത് ഭക്തിയെ കുറിച്ചാണ്? ഒരാൾ പോലും അറിയാതെ മറ്റുള്ളവരുടെ സുഹൃതം കൊണ്ട് അവിചാരിതമായിട്ടോ ഭക്തിയിലേക്ക് വരാണെങ്കിൽ അതേതാണ്? അജ്ഞാന സുഹൃതം കൊണ്ടാണ് സംഭവിക്കുന്നത്. അടുത്തത് സാധനാ ഭക്തിയുടെ 2 പ്രധാന ഉപവിഭാഗങ്ങൾ ഏതൊക്കെയാണ്? സാധനാ ഭക്തിയുടെ വൈദ്യ ഭക്തി, വികർമ്മ. അത് രാഗാനുഭക്തിയല്ലേ? സാധനാ ഭക്തിയുടെ 2 ഉപവിഭാഗങ്ങൾ ഏതാണ്? സാധനാ ഭക്തിയുടെ സാധന ഭക്തിയും രാഗാനുഭക്തി. ശുഭത നമ്മള് അതിൽ വായിച്ചില്ലേ? ഓർമ്മയില്ലേ? 2ാമത്തെ അധ്യായത് സാധനഭക്തിയുടെ 2 പ്രധാന ഉപവിഭാഗങ്ങൾ മനസ്സിലായോ? സാധനാ ഭക്തിയുടെ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. അതിൽ പറയുന്നില്ല 2 ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. അനുഷ്ഠാനം എന്ന് വെച്ചാൽ സാധനാ ഭക്തി. ആ സാധനാ ഭക്തിയുടെ ഉപവിഭാഗങ്ങളാണ് എന്ത് പറയുന്നത്? 2 അത് കഴിഞ്ഞിട്ട് ഭാവഭക്തിയുടെ പറയുന്നത് വരുമ്പോ 4 വരും. മറ്റേത് വരുമ്പോ 6 വരും. അടുത്തത് ഏതാണ്? സാധനാ ഭക്തിയെ പാഠഭാഗത്ത് ഏത് സ്വാഭാവിക പ്രക്രിയയോടാണ് പറഞ്ഞത്? നമ്മള് ശിശു നടക്കാൻ പഠിക്കുന്നത് അല്ലെ? വായുടെ പിടിയിലകപ്പെട്ട ആത്മാവിനെ ചിത്തഭ്രമത്തിൽ നിന്ന് മുക്തനാകാൻ സാധനാ ഭക്തി എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? മനോരോഗ വിദഗ്ധന്റെ ചികിത്സ അല്ലെ? ഭഗവാനുമായി ബന്ധപ്പെട്ട നൈസർഗിക പ്രേമമോ ഇല്ലാതെ ആചാര്യന്റെ കൽപ്പന പ്രകാരം മാത്രം അനുഷ്ഠിക്കുന്ന ഭക്തി ഏതാണ്? വൈദ്യ സാധന. നിമിഷം കൊണ്ട് നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ കഴിവുള്ള അപാര ശക്തിയുള്ളതായി പാഠത്തിൽ പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രാണ് ഭഗവാനെ പെട്ടെന്ന് തന്നെ നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധിക്കുന്നത്. ഭക്തിയുടെ അടിസ്ഥാന തത്വമായി സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യ ജാതിചിത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താണ്? ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാൻ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് നൽകിയ ഉപദേശം എന്താണോ? ഭഗവാനെ കുറിച്ച് സദാ സ്മരിക്കുക, ശ്രവിക്കുക, കീർത്തിക്കുക അല്ലെ?
ഇതാണ് നമ്മളെ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. രണ്ടാമത്തെ അധ്യായം നോക്കിയോ എല്ലാവരും? ഇനി മൂന്നാമത്തെ അധ്യായത്തിൽ എന്താ പറയണത്? ഭക്തിയുടെ സേവനം കൈക്കൊള്ളാൻ അർഹിക്കുന്നവന്റെ യോഗ്യത. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് വേണ്ട ഒരു വ്യക്തിയുടെ യോഗ്യതയെ കുറിച്ചാണ് ഇതിൽ പറയണത്, മൂന്നാമത്തെ അധ്യായത്തില് പറയുന്നത്. നമുക്ക് ആദ്യം സ്ലൈഡ് എടുക്കാം, അതല്ലെങ്കിൽ ക്ലാസ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ സമയം നമ്മൾ പോകും. 7:30 ആയില്ലേ? സ്ലൈഡ് ആദ്യം പറയാം. ഭക്തിയുടെ ഇന്നലെ സേവനം ക്ലാസ് ഉണ്ടായിരുന്നു മാതാജി. ഇന്നലെ ക്ലാസ് ഇന്നലെ ഏകാദശിയല്ലേ? ഹരേ കൃഷ്ണ ഉണ്ടോ? കേട്ടോ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ട ഒരു വ്യക്തിയുടെ യോഗ്യത എന്താണെന്നാണ് പറഞ്ഞത്. ആരാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് യോഗ്യതയുള്ള വ്യക്തി എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് മൂന്നാമത്തെ അധ്യായത്തില് 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ ശ്രീകൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ അതായത് ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക്, ഭഗവാനിലേക്ക് ആകർഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കം, അതായത് ശുദ്ധ ഭക്തന്റെ സമ്പർക്കം കൊണ്ട് ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട്, സമ്പർക്കം കൊണ്ട് ഒരു വ്യക്തിയെ എന്ത് സാധിക്കും? കൃഷ്ണനിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അതേ സമയം തന്നെ ഫലാപേക്ഷയുള്ള കർമ്മങ്ങളിലുള്ള താല്പര്യം, ഭൗതികവും ഐന്ദ്രിയവുമായ സുഖഭോഗങ്ങളിലുള്ള ആസക്തിയും കുറയുന്നുമില്ല. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധത ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾ, അയാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാന് ഭക്തിസുത സേവനം നടത്താൻ അർഹത നേടുന്നു. ഇപ്പൊ ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ്? ഭഗവാനിൽ നല്ല വിശ്വാസമുണ്ട്, പക്ഷെ എന്ത് മാറിയിട്ടില്ല? ഫലാപേക്ഷയുടെ കർമ്മങ്ങളിൽ താല്പര്യം, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലെ താല്പര്യം മാറിയിട്ടില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാറിയിട്ടില്ല. ഇന്ദ്രിയ അതിലുള്ള ആസക്തിയും കുറഞ്ഞിട്ടില്ല. ഇന്ദ്രിയ ആസ്വാദനവും കുറഞ്ഞിട്ടില്ല. സുഖഭോഗങ്ങളിലുള്ള ആസക്തി കുറഞ്ഞിട്ടില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് മാറിയിട്ടില്ല. അങ്ങനെ ത്യാഗ സന്നദ്ധതകൾ, പലതരത്തിലുള്ള ത്യാഗം ചെയ്യുമല്ലോ നമ്മൾ, അതൊന്നും മാറിയിട്ടില്ല. പക്ഷെ എന്തുണ്ട്? ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന് ഭക്തിയുടെ സേവനം നടത്താനുള്ള അർഹത നേടാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞ രീതിയിൽ ഭൗതികമായിട്ടും അദ്ദേഹത്തിന് മാറ്റം വന്നിട്ടില്ല, ത്യാഗസന്നദ്ധ വന്നിട്ടില്ല, ഇന്ദ്രിയ നിയന്ത്രണം വന്നിട്ടില്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും എന്തുകൂടി ഉണ്ട്? ഭഗവാനില് വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തിനുള്ള യോഗ്യത കിട്ടും? ഭഗവാന് ഭക്തിയുടെ സേവനം നടത്താനുള്ള അർഹതയുണ്ടാകുന്ന പറഞ്ഞു. അപ്പൊ ഒന്നാമത്തത് പറഞ്ഞു, ഒരു ശുദ്ധ ഭക്തന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഭഗവാനിലേക്ക് ആകർഷിക്കും. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞ എന്താണ്? നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും മാറിയിട്ടില്ല, നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം വന്നിട്ടില്ല, ത്യാഗസന്നദ്ധത നമുക്കില്ല. പക്ഷെ എന്ത് മാത്രമുണ്ട്? ഭഗവാനില് അചഞ്ചലമായ വിശ്വാസം. അതുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അർഹത നേടാനായിട്ട് സാധിക്കും. ഇനി ഒരു ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം, അതായത് ആ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കും. പിന്നെ അതിനെ ആധാരമാക്കിയുള്ള ചർച്ചകളിൽ വൈദഗ്ധ്യം നേടിയ വ്യക്തിയായിരിക്കും. തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. വിവേചന ബുദ്ധിയോട് കൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു സാമർഥ്യം. ആരാണിത്? ഉത്തമ ഭക്തനെ കുറിച്ചാണ് പറയണത്. ഒരു ആചാര്യന്റെ ലെവലിലുള്ള വ്യക്തിയാണ്. ആചാര്യനെ കുറിച്ചാണ് പറയണത്. ഒന്ന്, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളില് നിപുണനായിരിക്കും. അതിനെക്കുറിച്ചുള്ള ചർച്ചകളില് വൈദഗ്ധ്യം നേടിയ വ്യക്തിയായിരിക്കും. മാത്രമല്ല വിവേചന ബുദ്ധിയോട് കൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. പിന്നെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ഭക്തിയുതമായിട്ടുള്ള ഭഗവാന്റെ സേവനമാണെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത്
ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കും. അങ്ങനെയാണ് അയാൾ വിശ്വസിക്കുക. എല്ലാതും ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല, ആരുമില്ല എന്നുള്ളതാണ് ആർക്ക് അറിയുന്നത്? ഈ ഒരു ഉത്തമ ഭക്തൻ അറിയുന്നതും വിശ്വസിക്കുന്നതും. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തന്മാർ ഉത്തമനായ ആത്മീയ ആചാര്യന്റെ ശാസനകളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ്. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഉത്തമ ഭക്തന്മാര് എപ്പോഴും എന്ത് ചെയ്യും? തങ്ങളുടെ ആചാര്യന്മാരുടെ ശാസനകളെ അതേപടി അനുസരിക്കും. ഒരിക്കലും എന്ത് ചെയ്യില്ല? പറയുന്നതിനെ ചോദ്യം ചെയ്യേ ഒന്നും ചെയ്യില്ല. അവരെന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കും. മാത്രമല്ല ആ മുതിർന്നവരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആചാര്യന്മാരുടെ തത്വങ്ങളിൽ നിന്ന് അവരൊരിക്കലും വ്യതിചലിക്കുകയും ചെയ്യില്ല. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ പാകം വന്ന സ്ഥിതപ്രജ്ഞത നേടിയവരെ ഉത്തമ ഭക്തന്മാരായിട്ട് കണക്കാക്കാം. അപ്പൊ ഇത്തരത്തില് ഭക്തിയുടെ സേവനം ചെയ്ത് പാകം വന്നവരായിരിക്കും, സ്ഥിതപ്രജ്ഞത നേടിയവരായിരിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? ഇത്തരത്തിലുള്ള ഉത്തമ ഭക്തന്മാരായിട്ട് കണക്കാക്കാൻ സാധിക്കും. ഒരു ഉത്തമ ഭക്തന്റെ യോഗ്യതകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമുക്ക് നോട്ട് ചെയ്യാം കേട്ടോ, പഠിക്കാനായിട്ട്. ഒരു ഉത്തമ ഭക്തന് വേണ്ട യോഗ്യതകൾ, അതായത് ഉത്തമാധികാരി എന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് മധ്യമാധികാരി, കനിഷ്ഠാധികാരി. നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ട് കുറച്ച്. മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ എന്താണ്? മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി ന്യായവാദം നടത്തുന്നതിൽ വലിയ സാമർഥ്യമില്ല. കാരണം അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യില്ല? അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ ആധാരമാക്കിയിട്ട് പ്രതിവാദങ്ങൾ നടത്തുന്നതിൽ അവർ വലിയ സാമർഥ്യം കാണിക്കില്ല. അതിൽ അവര് നിൽക്കണമെന്നില്ല. പിന്നെ ലക്ഷ്യത്തെ കുറിച്ചുള്ള ദൃഢമായ വിശ്വാസമുള്ളവരാണ്. പക്ഷെ അവർക്ക് എന്തുണ്ട്? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. നമ്മുടെ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണെന്നുള്ള ആ ലക്ഷ്യത്തെ കുറിച്ചുള്ള വിശ്വാസം ആരിലുണ്ടാവും? ഈ മധ്യമാധികാരിയിൽ ഉണ്ടാകും. ഭഗവാനാണ് ആരാധിക്കപ്പെടാനുള്ളതെന്നും സ്നേഹിക്കാനുമുള്ളതെന്നും അവർക്കറിയാനായിട്ട് സാധിക്കും. അവർക്കറിയാം ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. നമുക്ക് യോഗ്യനായിട്ടുള്ള പരമമായ വസ്തു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അതിനപ്പുറം അയാൾക്ക് ഉറപ്പായിരിക്കും എന്ത്? ഭഗവാനാണ് എല്ലാ സർവസ്വം എന്ന് ആർക്കറിയാം? മധ്യമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാലോ, ഇവരുടെ വിശ്വാസം ഒരിക്കലും ശക്തമായിരിക്കില്ല. കനിഷ്ഠാധികാരികളുടെ മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കില്ല. ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന തീരുമാനങ്ങളൊന്നും ആരംഗീകരിക്കില്ല? ഈ പറഞ്ഞ കനിഷ്ഠാധികാരികള് അംഗീകരിക്കില്ല. അവരുടെ വിശ്വാസം ശക്തമായിരിക്കില്ല. പിന്നെന്താണ്? ശക്തമായിട്ട് ഇവരെ മുന്നിൽ ആരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ അവരെ വിശ്വാസം അവിടെ തീരുകയും ചെയ്യും. ലക്ഷ്യത്തെ കുറിച്ച് വ്യക്തമായ ബോധം അവർക്കുണ്ടാവും. ഇപ്പൊ അവരുടെ മുന്നില് അവർ വിചാരിക്കാണ് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ ഇനി നാളെ മുതൽ ഭഗവാനെ മാത്രമേ ഞാൻ ആരാധിക്കുള്ളൂ എന്ന് വിചാരിച്ച് അവര് ഓക്കെ റെഡി ആവാണ്. പിറ്റേ ദിവസം ആരെങ്കിലും പറയണം അവരുടെ അടുത്ത്, അതെങ്ങനെ ശരിയാവാ? ഭഗവാൻ അല്ലല്ലോ, ദേവിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ്? അവിടെ മാറും അവര്. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികള്. കാരണം ലക്ഷ്യത്തെ കുറിച്ച് അവർക്കൊരു വ്യക്തമായ ബോധവും അവർക്കുണ്ടാവില്ല. പിന്നെ ശാസ്ത്രങ്ങളുടെ തീരുമാനങ്ങളൊന്നും അവർ അംഗീകരിക്കണമെന്നില്ല. പിന്നെ ഇവരുടെ വിശ്വാസം ഒരിക്കലും എന്തല്ല? ശക്തമായിട്ടുള്ളതായിരിക്കില്ല. അതാണ് കനിഷ്ഠാധികാരികളെ കുറിച്ച് പറയുന്നത്. 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ കൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളായിട്ടുള്ളവരുടെ സമ്പർക്കം, അതായത് ഒരു ശുദ്ധ ഭക്തന്റെ സമ്പർക്കത്തിലൂടെ ഒരു വ്യക്തിയെ എന്ത് ചെയ്യും? ഭഗവാനിലേക്ക് ആകർഷിക്കും. ധർമ്മനിഷ്ഠ ഇല്ലാത്തവർക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് വരാൻ സാധിക്കില്ല. ഈ ധർമ്മവും നിഷ്ഠയൊന്നും ചെയ്യാത്തവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് ഒരിക്കലും ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണത്. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാരൻ ക്രമേണ അജ്ഞേയവാദിയോ കമ്മ്യൂണിസ്റ്റോ അതുപോലെ മറ്റു വല്ലതുമോ ഒക്കെ ആയിത്തീരും. കാരണം അയാൾ ഈശ്വരനിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. അപ്പൊ ഈ ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്തവര്, ആ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാത്ത അങ്ങനെയുള്ളവരെങ്ങനെയാണ്? അജ്ഞേയവാദി അല്ലെ കമ്മ്യൂണിസ്റ്റ്, അങ്ങനെ മറ്റു പലതുമായി തീരും. കാരണം അവരെന്താണ്? അവർ ഭഗവാനിൽ വിശ്വസിക്കാത്തവരാണ്, ഭഗവാനെ നിരാകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അവരെന്താണ്? അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുമെന്നാണ് അവർ കരുതുന്നത്. അവർക്ക് വരുന്ന പ്രശ്നങ്ങൾ മുഴുവൻ അവർക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും, എല്ലാത്തിന്റെയും അവർ തന്നെയാണ് ചെയ്യുന്നത്, നോക്കേണ്ടെന്നാണ് ആര് വിചാരിക്കുന്നത്? അങ്ങനെയാണ് അവരുടെ വിശ്വാസം. ഭഗവാനിൽ അവർക്ക് വിശ്വസിക്കുന്നില്ല. അത്തരത്തിലുള്ളവരാണ് അവര്.
ഭഗവാനുമുള്ള ഐക്യം തങ്ങളുടെ ഏക ലക്ഷ്യമായി കാണുന്നു. അപ്പൊ ഭഗവാനും താനും ഒന്നാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? അവര് ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഐക്യമാണ് അവരുടെ ലക്ഷ്യമായിട്ട് അവര് കാണുന്നത്. അത് ഭൗതികമായ രീതിയിലാണ് അവര് ചിന്തിക്കുന്നത് ഇതിനെ കുറിച്ചെല്ലാം. പൂർണ്ണമായ ആത്മീയ സങ്കല്പം എങ്ങനെയാണ് പറയുന്നത്? പ്രപഞ്ചഘടനയിൽ തന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കാം. ഈ ഭൗതിക പ്രപഞ്ചത്തില് താൻ എവിടെയാണ്, തന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കുന്നത് കൂടി, അതായത് നമ്മൾ എന്താണ്, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ആരാണ്? നമ്മള് ഭഗവാന്റെ ദാസന്മാരാണ് നമ്മള്. അത് മനസ്സിലാക്കുന്നതോടുകൂടി അതീന്ദ്രിയ സ്നേഹ സങ്കല്പത്തെ ഭഗവാനോട് ഒട്ടിച്ചേരാൻ വേണ്ടതൊക്കെ അയാൾക്കറിയാനാകും. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാം? നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. നമുക്കത് മനസ്സിലാക്കിയാൽ നമ്മളത് തുടർന്ന് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ആ സ്നേഹ സങ്കല്പത്തെ ഭഗവാനോട് ഒട്ടിച്ചേരാൻ വേണ്ടതൊക്കെ അയാൾക്ക് അറിയാനാകും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പിന്നെ അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിനു വശംവദനാകുന്നതിനോട് ആണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. അപ്പോൾ രണ്ടു തരത്തിൽ പറയണം. ഒന്ന് ഭുക്തി, രണ്ടാമത്തത് മുക്തി. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അമിതമായിട്ട് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്ത് പറയാം? ഭുക്തി എന്ന് പറയാം. ഭൗതികതയോട് അമിതമായ ആസക്തി, അതാണ് ഭുക്തി എന്ന് പറയുന്നത്. ഭുക്തികാമി എന്ന് പറയും അവരെ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ഭയങ്കര ആസക്തി ഉണ്ടായ ഭുക്തികാമി. മുക്തികാമി എന്ന് വെച്ചാലോ ഭൗതികതയോട് അനാസക്തിയാക, അതായത് മുക്തി ആഗ്രഹിക്കുന്നവർ, അതായത് ഭൗതികമായിട്ടുള്ളതിനോട് ആസക്തി ഇല്ലാത്തവരാണ് ആര്? മുക്തികാമികള്, മുക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ ഭുക്തികാമി എന്ന് വെച്ചാല് ഭൗതികതയോട് ആസക്തി ഉള്ളവരാണ് ആര്? ഭുക്തികാമി എന്ന് പറയുന്നത്. അങ്ങനെ അവരെ രൂപഗോസ്വാമി എന്താ പറയണത്? ദുർമന്ദവാദിയുടെ മായാജാലത്തിനോടാണ് ഇവരെ താരതമ്യം ചെയ്യുന്നത്. കാരണം അത് ഭക്തിയുടെ സേവനത്തിന്റെ അതീന്ദ്രിയ രുചി അനുഭവിക്കാൻ കഴിയില്ല. ഈ രണ്ടു കൂട്ടർക്കും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിന്റെ രുചി അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. ഭുക്തികാമി എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ആസക്തി ഉള്ളത് കൊണ്ട് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കില്ല. മുക്തികാമി ആണെങ്കിലോ മുക്തിയാണ് ആഗ്രഹിക്കുന്നത്. ഭൗതികതയില് ആസക്തി ഇല്ലാത്ത വ്യക്തി, അനാസക്തനാണ്, മുക്തിയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിന്റെ രുചി അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. രണ്ടു കൂട്ടർക്കും സാധിക്കില്ല. മുക്തികാമിക്കും സാധിക്കില്ല, ഭുക്തികാമിക്കും സാധിക്കില്ല. അപ്പൊ വ്യത്യസ്ത തരം കനിഷ്ഠാധികാരികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീതയില്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ദുഃഖിതനായ നമ്മൾ പറഞ്ഞു ഗജേന്ദ്രൻ, ധനകാംക്ഷി ധ്രുവ മഹാരാജാവ്, ജിജ്ഞാസു നൈമിഷാരണ്യത്തിലെ ഋഷിമാര്, ജ്ഞാനിക്ക് നമ്മൾ ശുകദേവ ഗോസ്വാമിയാണ് കണ്ടത്. ഇവിടെ 4 കുമാരന്മാരെയാണ് പറയുന്നത്. ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി ആരാണ്? നമ്മൾ പറഞ്ഞു ജ്ഞാനിയാണ്. എന്തുകൊണ്ടാണ് ജ്ഞാനി എന്ന് പറയാൻ കാരണം? ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം മാത്രമാണ് ആർക്കുള്ളത്? ജ്ഞാനിക്കുള്ളത്. അതുകൊണ്ട് അതിൽ ഉത്തമനായിട്ടുള്ളത് ജ്ഞാനിയാണെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. ഇനി വൈദി സാധന ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സങ്ങൾ എനിക്ക് പറഞ്ഞ, ഒന്ന് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവര്. ഭുക്തികാമിക്ക് അല്ലെങ്കിൽ മുക്തികാമിക്ക് എന്ത് സാധിക്കില്ല? ഈ വൈദി സാധന ഭക്തിയിലൂടെ മുന്നേറാനായിട്ടുള്ള തടസ്സങ്ങളാണ് പറയുന്നത്. സാധിക്കില്ലാത്തതിന്റെ കാരണം അവര് ഭുക്തി ആഗ്രഹിക്കുന്നവര് അല്ലെങ്കിൽ മുക്തി ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് എന്തുണ്ടാവില്ല? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരെ ലക്ഷ്യം മാറിപ്പോകും. അതിന് ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളാണ് ഈ പറയുന്നത്. ഒന്നാമത്തത് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തില് 3:25-34 ഇതിൽ പറഞ്ഞ കപിലദേവൻ എന്താണ്? കപില മഹർഷി ഭക്തരെല്ലാത്തരം മുക്തിയും നിരസിക്കുന്നു. കാരണം അവർ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ സംതൃപ്തരാണ്. ഭക്തന്മാരൊരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഒരു തരത്തിലുള്ള മുക്തി, മോക്ഷം പോലും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തന്മാരാഗ്രഹിക്കുന്നില്ല. കാരണം അവരെന്താണ്? ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ അവർ സംതൃപ്തരാണ്. ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ അവർ സംതൃപ്തരായതുകൊണ്ട് അവരൊരു തരത്തിലുള്ള മുക്തിയും അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കപിലദേവൻ പറയുന്നത്. ഭാഗവതം 3-ാം സ്കന്ധം 25-ാം അധ്യായം 34-ാം ശ്ലോകത്തില് പറയുന്നത്. പിന്നെ ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 9-ാം അധ്യായം 10-ാം ശ്ലോകത്തില് ധ്രുവ മഹാരാജാവ് പറയുന്നത്, ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവ്യക്തികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെയിരിക്കെ ഏറിപ്പോയാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപ്പൊ ഭഗവാന്
പാതാരവിന്ദങ്ങളിലെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാല് ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാൻ ആർക്ക് പോലും സാധിക്കില്ല? ഈ ആത്മസാക്ഷാത്കാരത്തിലൂടെ എത്തുന്ന നിർവ്യക്തിഗതവാദികൾക്ക്, അതായത് ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് പോലും സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ നമ്മൾ ഈ പറഞ്ഞ കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എവിടെ വരെ എത്താൻ പറ്റുള്ളൂ? സ്വർഗലോകങ്ങൾ വരെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധ്രുവ മഹാരാജാവ് ചോദിക്കുന്നത്. പിന്നെ ദുർമന്ത്രവാദിയുടെ മായാജാലനത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. അപ്പൊ ഭുക്തി ആഗ്രഹിക്കുക, മുക്തി ആഗ്രഹിക്കുക എന്ന് വെച്ചാൽ, ഭുക്തി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഭൗതികതയോടുള്ള ആസക്തി, അതാണ് ഭുക്തി. മുക്തി എന്ന് പറഞ്ഞാലോ ഭൗതികതയോടുള്ള അനാസക്തി. നമുക്ക് എന്തില്ല? ഭൗതികതയോട് അനാസക്തരാണ് നമ്മള്. നമുക്ക് അതിനോട് എന്തില്ല? ആസക്തി ഇല്ല ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട്. ഭുക്തി അവരാണ് എന്ത് പറഞ്ഞത്? മുക്തികാമികൾ എന്ന് പറയുന്നത്. അതിനോട് നമുക്ക് ആസക്തി ഇല്ലാത്തത്. അങ്ങനെയുള്ളവരെ എന്തിനോടാ പറയുന്നത്? ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദരാകുന്നതിനോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അതിനോടാണ് താരതമ്യം ചെയ്യുന്നത്, തുലനം ചെയ്യുന്നത്. ഈ രണ്ടു കൂട്ടർക്കും എന്ത് സാധിക്കില്ല? ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ശ്രീ വില്ലമംഗലം ഠാക്കൂർ പറയുന്നത് എന്താണ്? മുക്തി എന്നെ സേവിക്കാനായിട്ട് എന്റെ പടിവാതിക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഭക്തനാണ്. അപ്പൊ ഭക്തനായി കഴിഞ്ഞാൽ, ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? മുക്തി നമ്മളെ സേവിക്കാനായിട്ട് പടിവാതിക്കൽ വന്ന് കൈകൂപ്പി കാത്തു നിൽക്കാന്ന് പറഞ്ഞത്. കാരണം ഭക്തി മാത്രം മതി നമുക്ക്. പക്ഷെ ആ ഭക്തി കിട്ടുമ്പോ ആ ഭക്തിയിലൂടെ എന്തും കൂടി വരാണ്? നമുക്ക് മുക്തിയും കൂടി വരാണ്. അപ്പൊ നമ്മളെ സേവിക്കാനായിട്ട് റെഡി ആയിട്ട് വന്ന് പാതിവാതിക്കൽ നിൽക്കാണെന്നാ പറയുന്നത് മുക്തി. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 4-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ ഉദ്ധവർ പറയുന്നത്, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലുള്ള വിശ്വാസം ഭക്തിയും അചഞ്ചലമായി നിൽക്കണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. എപ്പോഴും എന്താണ് ചിന്തിക്കുന്നത്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലുള്ള വിശ്വാസവും ഭക്തിയും എപ്പോഴും എന്നും ഉണ്ടാവണമെന്ന് മാത്രമാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ഉദ്ധവര് പ്രാർത്ഥിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്? അസംഖ്യം അനുഗാമികളോടെയോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ജീവിതത്തിൽ അഭിലാഷങ്ങൾ ഒന്നും വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട. നാ ധനം നാ സുന്ദരിയും എന്നാ പറയണത്. അതായത് ശിക്ഷാഷ്ടകത്തിൽ പറയുന്ന വരികളാണിത്. അപ്പൊ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നാ ധനം നാ സുന്ദരി, അതൊന്നും വേണ്ട. എന്ത് മാത്രം മതി? ഭഗവാന്റെ വേർപെടൽ ഒന്നും വേണ്ട. എന്തുമാത്രം മതി? ഭഗവാന്റെ ഭക്തനായിട്ട് മാത്രം മതി എന്നാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അസംഖ്യം അനുഗാമികളുടെയോ അളവറ്റ സമ്പത്തോ സുന്ദരിയായ ഭാര്യയുടെ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നുമില്ല, ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 25-ാം അധ്യായം 26-ാം ശ്ലോകത്തില് കപില മഹർഷി പറയുന്നത് എന്താണ്? എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖകാന്തി, വശ്യമായ ശരീരവെടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തൻ ആകൃഷ്ടരാകുന്നു. അവർക്ക് എന്റെ ധാമത്തിൽ എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പൊ ഭഗവാനിൽ ആകൃഷ്ടനാകുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത്? ഭഗവാന്റെ ധാമത്തില് ഭഗവാന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിലാണ് അവർക്ക് സ്ഥാനം ലഭിക്കുന്നത്. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തില് ഭഗവാന്റെ ആകർഷനാകാണെങ്കിൽ ഭഗവാന്റെ ധാമത്തില് ചങ്ങാതികളുടെ കൂട്ടത്തിലുള്ള സ്ഥാനം ലഭിക്കുന്നു പറഞ്ഞു. അതായത് ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവനും എന്താണ് നമ്മൾ പറഞ്ഞത്? ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ആ ശാസ്ത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ നമ്മള് മെയിൻ ആയിട്ട് ഈ ഭക്തി എന്താ പറയാ, നമുക്ക് ഇതിൽ പറഞ്ഞിട്ട് ഭക്തിയുടെ സേവനം കൊണ്ട് ഉണ്ടാകുന്ന അത്തരം ഗുണങ്ങൾ ഓരോരുത്തരും എന്താണ് പറയുന്നത്? ഇതൊന്നും വേണ്ട, എന്ത് മാത്രം മതി? ആ ഭക്തിയുടെ സേവനം മാത്രം മതി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതിന് നമ്മളിപ്പോ ഭാഗവതത്തില് കപിലദേവന്റെയും ധ്രുവ മഹാരാജാവിന്റെയും വില്ലമംഗലം ഠാക്കൂറിന്റെ ഉദാഹരണം ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ ഇത് പറയുന്നത് എന്താണ്? അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കാരണം മുക്തിയും ആഗ്രഹിക്കുന്നില്ല, ഭുക്തിയും വേണ്ട, എന്തുമാത്രം മതി എല്ലാവർക്കും? ഭക്തിയുടെ സേവനം മാത്രം. കാരണം ഈ മുക്തിയും ഭുക്തി ഇതൊന്നും എന്തായിട്ട് വരുന്നില്ല. ഇതൊക്കെ ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഈ മുക്തിയും ഭുക്തിയും പറയുന്നത്. കാരണം മുക്തി പോലും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തന്മാരാഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്തുമാത്രം മതി? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം മാത്രമേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അപ്പൊ ഇവിടെ ഭക്തിയുടെ സേവനത്തിന്റെ ഇപ്പൊ നമുക്കിനി ബുക്ക് വെച്ച് പറയാം. നമുക്കൊന്ന്
ഭക്തന്റെ നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള യോഗ്യത. അത് ആർക്കാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് യോഗ്യത ഉള്ളതെന്ന് പറയുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഭഗവാന്റെ കാരുണ്യം, പിന്നെ ആചാര്യന്റെ കാരുണ്യം. ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. അവരാണ് നമ്മളുടെ ഉള്ളിൽ എന്തിടുന്നത്? ഈ ഭക്തിയുടെ സേവനത്തിന്റെ വിത്ത് ഇട്ട് തരുന്നത്. ഈ വിത്ത് ഇടുന്നത് ആരാണ്? ഗുരുക്കന്മാര്. ഗുരുവാണ് നമ്മളുടെ ഉള്ളില് ഈ ഭക്തിയുടെ സേവനത്തിന്റെ, ആചാര്യന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ടാണ് ആ ഭക്തിയുടെ സേവനത്തിന്റെ വിത്ത് നമുക്ക് ലഭിക്കുന്നത്. അത് അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അത് കിട്ടുന്നുള്ളതാണ് ഇവിടെ ശ്രീമദ് ഭാഗവതത്തില് 11ാമത്തെ സ്കന്ധം 20ാം ശ്ലോകത്തില് 20ാം അധ്യായത്തിൽ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അസാധാരണ ഭാഗ്യമുള്ളവർക്ക്, ഭഗവാൻ പറയുന്നതാണ്, ഉദ്ധവരോട് പറയുന്നതാണ്, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് എന്ത് കിട്ടുന്നത്? അത് സാധിക്കുന്നത്. എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ, പൂർണ്ണമായിട്ടും കാമ്യകർമ്മങ്ങളിൽ നിന്നെല്ലാം മുക്തനല്ലെങ്കിൽ പോലും പൂർണ്ണമായും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിലും ആ സേവനം ത്വരിത ഫലദായകമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയുള്ളവർക്കാണ്? അസാധാരണ ഭാഗ്യമുള്ളവർക്കായിരിക്കും ഇത് സാധിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ ഭക്തന്മാരെ 3ആയിട്ട് തരംതിരിച്ച് നമ്മൾ പറഞ്ഞു. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞു. അപ്പൊ ഇതില് ഉത്തമാധികാരിയെ കുറിച്ച് കുറെ പോയിന്റ്സ് നമ്മൾ കണ്ടു. ഉത്തമാധികാരിയെ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഉത്തമാധികാരി ക്വസ്റ്റ്യൻ ആയിട്ട് നോട്ട് ചെയ്തോളൂ. പിന്നെ മധ്യമാധികാരിയും കനിഷ്ഠാധികാരിയും പിന്നെ നമ്മള് ആ ജിജ്ഞാസ് 4 കൂട്ടരെ കുറിച്ച്, സുഹൃത്തികളെ കുറിച്ച് പറഞ്ഞത് ജിജ്ഞാസു, ജ്ഞാനി, അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനിയെ കുറിച്ച് നമ്മൾ കണ്ടു. ധ്രുവ മഹാരാജാവ് നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ്? അച്ഛന്റെ രാജ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് സേവനം ചെയ്യാനായിട്ട് പുറപ്പെട്ടത്. പക്ഷെ ഒടുവിൽ ലാസ്റ്റ് ആരായിട്ട് മാറാണ്? ശുദ്ധഭക്തനായിട്ട് മാറാണ് ചെയ്യുന്നത്. ഗജേന്ദ്രനും അതുപോലെ തന്നെ രക്ഷയ്ക്കായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു, പക്ഷെ യഥാർത്ഥ ഭക്തനായിട്ട് തീർന്നു. സനക സനാതന സനന്ദകുമാരന്മാരും അവരെന്താണ്? ജ്ഞാനികളായിരുന്നു. ആത്യന്തികമായിട്ട് ഭക്തിതമായ ഭഗവത് സേവനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് അവര്. പിന്നെ ജിജ്ഞാസുക്കളായിട്ടുള്ള ശൗനകാദി ഋഷികളുടെ ഉള്ളവരും എല്ലാവരും എന്താണ്? ഭഗവാനിലേക്ക് ആകർഷണം വന്നിട്ട് ഭക്തന്മാരായിട്ട് മാറിയവരാണ് ഇവരൊക്കെ. പിന്നെ ജ്ഞാനിയാണ് ഭഗവാന് പ്രിയം എന്ന് പറഞ്ഞു. ഇനി നമുക്ക് 3 തരത്തിലുള്ള സുഖത്തെ കുറിച്ച് പറയുന്നുണ്ട് ഇതില്. 3 തരത്തിലുള്ള സുഖം. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള സുഖം പറയുന്നത്? ഒന്ന് ഭൗതികമായിട്ടുള്ളതും, രണ്ടാമത്തത് ആത്മീയമായിട്ടുള്ളതും, മൂന്നാമത്തത് ഭക്തിപരമായിട്ടുള്ളത്. 3 തരത്തിലുള്ള സുഖം. ഒന്ന് ഭൗതികമായിട്ടുള്ള സുഖം. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന നമ്മളെ സുഖമാണെന്ത്? ഭൗതികമായിട്ടുള്ളത് ഭൗതിക സുഖം എന്ന് പറയുന്നത്. ആത്മീയ സുഖം എന്ന് വെച്ചാൽ എന്താണ്? ആ ബ്രഹ്മത്തിൽ നിന്ന് കിട്ടുന്ന സുഖമാണ് ആത്മീയ സുഖം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴുള്ള പറയില്ലേ ബ്രഹ്മത്തില്, അതാണ് എന്ത്? ആത്മീയ സുഖം എന്ന് പറയുന്നത്. ഭക്തന്മാർക്ക് കിട്ടുന്നതാണ് എന്ത്? മൂന്നാമത്തത് ഭക്തിപരമായിട്ടുള്ള സുഖം. ഭക്തിപരമായിട്ടുള്ള സുഖം ഭക്തന്മാർക്ക് കിട്ടുന്നത്. ഭൗതികമായ സുഖം, ഭൗതിക സുഖം എന്ന് പറഞ്ഞത് ഭൗതികമായ രീതിയിൽ നമുക്ക് കിട്ടുന്ന സുഖം, ഭൗതിക വിധേയത്വമുള്ള ഒരാളിന് കിട്ടുന്നത് ഭൗതിക സുഖം. പിന്നെ രണ്ടാമത്തത് പറഞ്ഞത് ആത്മീയ സുഖം. അത് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ ഉണ്ടാവുന്ന സുഖമാണെന്ത്? ബ്രഹ്മത്തിൽ, അതാണ് രണ്ടാമത്തെ ആത്മീയ സുഖം. ഭക്തന്മാർക്ക് അനുഭവിക്കുന്ന സുഖമാണെന്ത്? ഭക്തിപരമായിട്ടുള്ള സുഖം. അതില് ഈ ഭൗതിക സുഖം എന്ന് പറയണത് നമുക്ക് എന്ത് പറയാം? അതാണ് ഭുക്തി എന്ന് പറയുന്നത്. ആ ഭൗതിക സുഖമാണ് എന്ത്? ഭുക്തി എന്ന് പറയുന്നത്. ആ ഭൗതിക സുഖത്തിൽ നിന്ന് മോചനം നേടി ബ്രഹ്മത്തിൽ ലയിച്ചാൽ അതെന്തായി? മുക്തിയായി. അപ്പൊ അത് മുക്തിയായി. മുക്തി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മോക്ഷം എന്ന് പറയുന്നത് ബ്രഹ്മത്തിൽ ലയിക്കുക, അതാണ് മോക്ഷം. അതായത് അപ്പൊ ഭൗതിക സുഖത്തിൽ നിന്ന് നമുക്ക് മോചനം നേടിയിട്ട് നമ്മള് ബ്രഹ്മത്തിൽ ലയിക്കുക. അപ്പൊ അതെന്തായിട്ട് മാറി? മുക്തിയായിട്ട് മാറി. മുക്തിയായിട്ട് മാറി.
ഒരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല അല്ലെ? നമുക്കറിയാം എന്ത് മാത്രമല്ലേക്കുള്ള ഭക്തി, എന്നും ഭക്തി ഉണ്ടാവണമെന്ന് മാത്രമാണ് ഒരു യഥാർത്ഥ ഭക്തൻ ആഗ്രഹിക്കുന്നത്. പറയുന്നത്. അപ്പൊ ഇതില് നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു ഭക്തന്റെ സംഘം, ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് നമുക്ക് സാധിക്കും. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായാലും ചിലപ്പോ എന്ത് സാധിക്കണമെന്നില്ല. ഇപ്പൊ അസുരന്മാർക്ക് എന്ത് സാധിക്കില്ല? അവർക്ക് ഇത് കിട്ടണമെന്നില്ലല്ലോ. ഇപ്പൊ നമുക്ക് കംസനെ നമുക്ക് അറിയാലോ. കംസ മധുരയിലായിരുന്നു. മധുരാവാസം നമ്മൾ പറയുന്നുണ്ട്. പഞ്ചാംഗ ഭക്തിയിൽ ഒരെണ്ണം പറയുന്നത് മധുരാവാസ. മധുരയിലായിരുന്നില്ലേ കംസൻ? എന്നിട്ട് കംസന് വല്ല മാറ്റം ഉണ്ടായിരുന്നോ? ഇല്ല അല്ലെ? അപ്പൊ അവിടെ എന്താണ് വേണ്ടത്? നമ്മള് അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. നമ്മളെ ഭക്തിയുടെ നിർവചനത്തിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ? ഭക്തി എന്ന് പറയുന്നത് തന്നെ അനുകൂലമായ രീതിയിലായിരിക്കണം ഭഗവാന് സേവനം ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവർക്കാണത് സാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം മാത്രം പോരാ, നമ്മൾ എന്ത് വേണം? ഭഗവാനെ ആ ഭക്തിയോട് കൂടി ആയിരിക്കണം ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആരാധിക്കേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് നമുക്കത് സാധിക്കുന്നത്. ഭക്തന്റെ സംഘം, ഭഗവാന്റെ എന്താ പറയുക, ഒരു ഭക്തന്റെ കാരുണ്യം, അതൊക്കെ കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇതില് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ ഭക്തന്റെ ഉപദേശം കേൾക്കുന്നില്ല, നമ്മൾ അപരാധം ചെയ്യാണ് ഭക്തന്മാരോട്, ഗുരു പറയുന്നത് അനുസരിക്കുന്നില്ല, നമ്മൾ എന്ത് വരും? നേരെ തലയും കുത്തി താഴെ വീഴും. നമ്മള് ഇപ്പൊ ഭക്തന്മാരോട് അപരാധം ചെയ്യാ, പിന്നെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഉപദേശങ്ങൾ, ഗുരുവിന്റെ ഉപദേശം നമ്മൾ കേൾക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മള് നേരെ തലകുത്തി താഴേക്ക് പോവുകയും ചെയ്യും. നമ്മൾ പോലും അറിയില്ല നമുക്കതില് മാറ്റം സംഭവിക്കുന്നത്. ഇത്രയാണ് നമ്മളെ ഈ പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് യോഗ്യതയുള്ളത് ആർക്കൊക്കെയാണ്? ഒന്ന്, ഭക്തന്റെ കാരുണ്യം കൊണ്ടും ഗുരുവിന്റെ കാരുണ്യം കൊണ്ടും നമുക്ക് എന്ത് കിട്ടും? അതിനുള്ള യോഗ്യത നേടാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ പിന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ചിലപ്പോ അവരെങ്ങനെയായിരിക്കും, ഭൗതികമായ കാര്യങ്ങളൊന്നും വിട്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ അങ്ങനെ ആണെങ്കിലും അവർക്ക് എന്തുണ്ടാ, ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? എന്ത് ചെയ്യാനുള്ള യോഗ്യത ഉണ്ട് അവർക്ക്? ഭക്തിയുടെ സേവനം ചെയ്യേണ്ട യോഗ്യത ഉണ്ടാകുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ മുക്തികാമിക്ക് ഒന്നും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ? അത് മെയിൻ ആയിട്ട് ആ 3 പോയിന്റ് ആണ് നമ്മൾ അതിൽ പറഞ്ഞത്. പിന്നെ സുഖത്തെ കുറിച്ച് പറഞ്ഞത് ഭൗതിക സുഖം, ആത്മീയ സുഖം, ഭക്തിപരമായ സുഖം. ഭൗതികമായ സുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മുക്തി. ആ ഭൗതികമായ സുഖത്തിൽ നിന്ന് മോചനം നേടി ബ്രഹ്മത്തിൽ ലയിക്കുന്നതാണ് എന്ത്? മുക്തി എന്ന് പറയുന്നത്. അത് രണ്ടുമാണ് ഇതില് പറയാനുള്ള പോയിന്റ് വന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ?